ഈ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച കേസിൽ ഒരു ഡോക്ടർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. മധ്യപ്രദേശിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും ചികിത്സിച്ച ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. മരുന്ന് കഴിച്ച 3 കുട്ടികൾ കൂടി മധ്യപ്രദേശിൽ മരിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ ഒരു കുട്ടിക്ക് കൂടി ജീവൻ നഷ്ടമായി. ഇതോടെ ചുമമരുന്ന് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം 17 ആയിരിക്കുകയാണ്. ഇതിൽ 14 പേരും മരിച്ചത് മധ്യപ്രദേശിലാണ്. ഇപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ മിജി ജോസ് നൽകും. മിജി, സങ്കടകരമായ കാര്യം ഓരോ മണിക്കൂർ കഴിയും തോറും മരണസംഖ്യ കൂടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഡോക്ടർ അറസ്റ്റിലായിട്ടുണ്ടല്ലോ, ഈ ഡോക്ടറുടെ ഇതിലുള്ള പങ്ക് എന്തെന്നാണ് കരുതുന്നത്? അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, മരുന്ന് പിൻവലിക്കാനുള്ള നീക്കങ്ങൾ, ആരോഗ്യവകുപ്പിന്റെ നടപടിയൊക്കെ എങ്ങനെ? ബിഞ്ചു, ആശങ്കാകരവും സങ്കടകരവുമായിട്ടുള്ള വിവരങ്ങളാണ് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. ഡൈ എത്തിലിൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യമുള്ള കഫ് സിറപ്പ്, കോൾഡ്രിഫ് എന്നുള്ള കഫ് സിറപ്പ് കഴിച്ച് മരിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. 14 മരണമാണ് മധ്യപ്രദേശിൽ മാത്രം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 3 മരണമാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ കോൾഡ്രിഫ് ഈ കുട്ടികൾ കഴിച്ചിരുന്നു എന്നുള്ളത് മാതാപിതാക്കൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചിട്ടുള്ള മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിലാണ് കൂടുതൽ കുട്ടികളും മരിച്ചിട്ടുള്ളത്. 14 പേർ മധ്യപ്രദേശിലെ മരിച്ചത് ചിന്ദ്വാഡയിലാണ്. ഇതിൽ ഭൂരിഭാഗം കുട്ടികൾക്കും ഈ കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പ് നിർദ്ദേശിച്ച് നൽകിയ ഡോക്ടറാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെ അറസ്റ്റിലായിട്ടുള്ളത്. ഡോക്ടർ പ്രവീൺ സോണിയെയാണ് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം തുടരുന്നു എന്നുള്ളതാണ് മധ്യപ്രദേശ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കോൾഡ്രിഫിന്റെ വിൽപ്പനയും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നതും നിർദ്ദേശിക്കുന്നതുമെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ വിലക്കിയിരിക്കുകയാണ്. അത് മധ്യപ്രദേശിൽ മാത്രമല്ല, കേരളത്തിലും തെലങ്കാനയിലും രാജസ്ഥാനിലുമെല്ലാം ഈ ഒരു മരുന്ന്, ഉത്തരാഖണ്ഡിലും ഈ മരുന്ന് ഉപയോഗിക്കുന്നത് ഇപ്പോൾ വിലക്കിയിട്ടുണ്ട് സർക്കാരുകൾ. മാതാപിതാക്കളുടെ കൈവശം ഈ മരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അത് നിർത്തിവെക്കണം എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ ഈ സർക്കാരുകളെല്ലാം തന്നെ നൽകിയിരിക്കുകയാണ്. രാജസ്ഥാനിലും 1 മരണം ഇന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആകെ 3 മരണമാണ് രാജസ്ഥാനിൽ ഉണ്ടായിട്ടുള്ളത്. ജയ്പൂരിൽ 6 വയസ്സുകാരനാണ് ഇന്ന് മരിച്ചിട്ടുള്ളത്. സർക്കാർ ആശുപത്രിയിലാണ് മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകും മുൻപായിട്ടാണ് മരുന്ന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മാതാപിതാക്കൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും അങ്ങനെ രാജ്യത്താകമാനം വിവിധ ഇടങ്ങളിലായി ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിദഗ്ധ സംഘത്തെ തന്നെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ICMR, എയിംസ് തുടങ്ങിയവയിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘമാണ് ഇത് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ എങ്ങനെയാണ് ഇത് കുട്ടികളെ ബാധിക്കുന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള പഠനവും നടത്തുന്നുണ്ട്. 6 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 19 സാമ്പിളുകളാണ് ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്. ഈ സംഘം അത് പരിശോധന നടത്തുകയും ചെയ്തു. ഇതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കഫ് സിറപ്പിലാണ് ഈ രാസപദാർത്ഥത്തിന്റെ അളവ് കൂടുതലാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. മധ്യപ്രദേശിൽ ഏകദേശം 48% ഉണ്ട് എന്നുള്ളതാണ് പരിശോധനയിൽ തെളിഞ്ഞിട്ടുള്ളത്. ആ മരുന്ന് എത്തിയത് തമിഴ്നാട്ടിൽ നിന്നാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യാപക പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പാണ് ഇതിൽ വില്ലനായിരിക്കുന്നത്. അതിലെ ഒരു ഘടകം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ, അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായിരിക്കുന്നത്. അതിന്റെ അളവ് വളരെ കൂടുതലായിരുന്നു. അതാണ് കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കാൻ കാരണം.